മറ്റൊരു കാര്യം എന്ന് പറയുമ്പോൾ താങ്കൾ എപ്പോഴും പറയുന്ന ഒരു കാര്യമായിരുന്നു ട്രഷറി സേവിങ്സ് ബാങ്കിൽ നിക്ഷേപിക്കുക ടി എസ് ബിയിൽ. പക്ഷേ ഇപ്പോൾ ഈയിടെ ഉണ്ടായ വിവാദം അതിൻ്റെ ഒരു വിശ്വാസ്യതയിൽ കരിനികൾ വീഴ്ത്തി. അയ്യോ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നമ്മുടെ ട്രഷറിയിൽ ഒന്ന് ഇതുണ്ടായിട്ട് ട്രഷറിക്കാർ നിന്ന് കണ്ടുപിടിച്ചത് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ട് വന്നു, അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. പിന്നെ ആകെ നമ്മൾ കിടന്ന് വിളം കൂട്ടുന്ന 65 ലക്ഷം രൂപ ഇനി വിനിന്ന് ഈടാക്കാനുണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഇന്ത്യയിലെ ബാങ്കുകളിലെ കഴിഞ്ഞ വർഷം ആദ്യത്തെ 6 മാസത്തെ ക്രമക്കേട് എത്രയോ 135,000 കോടി രൂപയാണ്. അല്ല, ഞാൻ പറഞ്ഞേ ഇങ്ങനെയുള്ള ധനകാര്യ സ്ഥാപനങ്ങളിലൊക്കെ ഇങ്ങനെയുള്ള ലൂപ്പ് ഹോൾസ് ചില കാര്യങ്ങളുണ്ടാവും, അതൊക്കെ ഉപയോഗപ്പെടുത്തുന്നത് ഉണ്ട്, അതിനെ തടയാനായിട്ട് സമ്പ്രദായവും ഉണ്ടാവും. ഞാൻ പറയുന്നത് ട്രഷറിയിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടിട്ട് എങ്ങോട്ടായി പോണേ ഈ ബാങ്കിലേക്കാണ്. അയ്യോ, ഞാൻ ഒരു സംശയം വേണ്ട, ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള സ്ഥലം ട്രഷറിയാണ്. നമ്മുടെ സർക്കാരെ പൊളിഞ്ഞു പോയാൽ മാത്രമേ ട്രഷറി പൊളിയത്തുള്ളൂ കേട്ടോ. ഇപ്പൊ ഉണ്ടായ വിവാദങ്ങളിൽ അവിടെ ഒരു ജാഗ്രതക്കുറവ് ഉണ്ടായിരുന്നു എന്നുള്ള വ്യക്തമല്ലേ? ജാഗ്രതക്കുറവ് ഉണ്ടായിട്ടുണ്ട്. അതുപോലെ കമ്പ്യൂട്ടറൈസേഷൻ ബാങ്കുകളെക്കാട്ടി മുമ്പേ തുടങ്ങിയ ഒരു സ്ഥലമല്ലേ ട്രഷറി? ബാങ്കുകളൊക്കെ മുമ്പേ അല്ല, പക്ഷേ എൽ ഡി എഫ് സർക്കാരിന്റെ അവസാന വർഷമാണ്. അവിടെ ഈ ബയോമെട്രിക് ലോഗിൻ പോലുള്ള സംവിധാനങ്ങൾ അതിലേക്ക് പോകണം. പക്ഷെ ഇപ്പോഴും ബാങ്കിലും ഇപ്പോഴും OTP വെച്ചിട്ടുള്ള ഏർപ്പാടാണ്. നീ കർശനമായിട്ട് ആക്കണമെങ്കിൽ അങ്ങനെ ആക്കാം. അപ്പോൾ അന്ന് നമ്മൾ ഇതിൻ്റെ ഒരു ഇത് ലൂപ്പ് ഹോൾ ഒരു ബഗ് ഉള്ളത് നമ്മൾ മനസ്സിലാക്കിയില്ല. അത് NIC ഒക്കെയാണ് ഉണ്ടാക്കിയത്. ഇവൻ ആള് ഭയങ്കര മിടുക്കനാണ് കേട്ടോ. പക്ഷേ ഇത് കണ്ടുപിടിച്ചല്ലോ എന്നുള്ളതാണ്. എങ്ങനെ? നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് വേറൊരു അക്കൗണ്ടിലേക്ക് മാറ്റാം, അവിടെ നിന്ന് മൂന്നാമതൊരു അക്കൗണ്ടിലേക്ക് മാറ്റാം. ഈ മാറ്റം നടക്കുന്ന സമയത്ത് തന്നെ ഇത് ആദ്യത്തേക്ക് അങ്ങ് ക്യാൻസൽ ചെയ്യുക. ക്യാൻസൽ ചെയ്താലും ആദ്യത്തെ അക്കൗണ്ടിലേക്ക് പണം പോവും, പക്ഷെ ഇവിടെ നിന്നുള്ള ട്രാൻസ്ഫർ നടക്കും. ഇത് സാധാരണ ഒരാൾക്കും തിരിച്ചറിയാത്ത കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് ഇനി മുതൽ നിങ്ങൾക്ക് ഒരു അക്കൗണ്ട് ഉണ്ടെങ്കിൽ, നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് പണം പിൻവലിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് വരും. ആ സമ്പ്രദായം കൊണ്ടുവരും. ഇപ്പൊ ഒരാളെ പിരിച്ചുവിട്ടുകൊണ്ട് മാത്രം ഈ പ്രശ്നം തീരും അതോ വേറെ? ഒരാളെ പിരിച്ചുവിട്ടു, അതാണ്. രണ്ട് രീതിയിലാണ് ഈ തെറ്റ് വീഴ്ച. ഒന്ന് കമ്മീഷൻ ചെയ്ത് അവന് നിഷ്കരണം. രണ്ട് ഒമിഷൻ. ഒമിഷൻ തന്നെ ജാഗ്രത കുറവുണ്ട്. ഇതിങ്ങനെ ചെയ്ത് ചെയ്ത് ശീലമായതുകൊണ്ട് എല്ലാം സുമൂഹമാണെന്ന് പോകുന്നതുകൊണ്ട് ഇങ്ങനെയൊക്കെ പലതും കൊണ്ടുണ്ടാവും. അപ്പോൾ നമ്മളൊരു 5 ഓഫീസർമാരുടെ എക്സ്പ്ലനേഷൻ ചോദിക്കുന്നുണ്ട്. മോള് പറയുന്നത് അതിൻ്റെ അർത്ഥം ഇവിടെയൊക്കെ മൂക്ക് ഇപ്പം മുറിക്കും എന്നുള്ളതല്ല, അവരുടെ എക്സ്പ്ലനേഷൻ വരട്ടെ. പക്ഷേ ട്രഷറികളിൽ കാര്യമായ പരിശോധനകൾ നടക്കുന്നില്ലെന്ന് അക്കൗണ്ടന്റ് ജനറൽ നേരത്തെ ചൂണ്ടിക്കാട്ടിയത് അത് കാര്യമായിട്ട് എടുത്തില്ലേ? ട്രഷറിയിൽ കാര്യമായിട്ടുള്ള പരിശോധന എല്ലാ കാലത്തും ഉള്ള പോലുള്ള പരിശോധനയുണ്ട്. പക്ഷേ അക്കൗണ്ടന്റ് ജനറൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പാലിക്കും, ഉറപ്പല്ലേ? അത് ആക്ഷൻ ടേക്കൺ റിപ്പോർട്ട്, അദ്ദേഹം സ്പെസിഫിക് ആയിട്ട് ചൂണ്ടിക്കാണിച്ചിട്ടുള്ള കാര്യങ്ങൾ അത് നമ്മൾ പാലിക്കും. ഇന്ന കാര്യങ്ങൾ നോക്കുന്നില്ല. പിന്നെ അതിനുവേണ്ടിയാണല്ലോ അക്കൗണ്ടന്റ് ജനറൽ ഉള്ളത്. അതിന് ചൂണ്ടിക്കാണിച്ചാൽ സർക്കാർ ശിരസ വഹിച്ച് ചെയ്യും. ഈ സോഫ്റ്റ്വെയറിലും ചില പിഴവുകൾ ഉണ്ടായിരുന്നു എന്ന് ആക്ഷേപമുണ്ട്. അതെ, ആ സോഫ്റ്റ്വെയറിനുള്ള ഇതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഉദാഹരണത്തിന് നിങ്ങളുടെ അക്കൗണ്ടിൽ മിനിമം ബാലൻസ് വേണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് പണമില്ലെങ്കിലും വേണമെങ്കിൽ വിടുതന്മാർക്ക് ചെക്ക് എഴുതി മാറ്റാം. അപ്പോൾ അതൊന്നും ഇനി പറ്റത്തില്ല. ഇല്ല, നമ്മൾ എന്നിട്ടിപ്പോൾ ഒരു കാര്യം ചെയ്യുന്നുണ്ട്, കംപ്ലീറ്റ് ട്രാൻസാക്ഷൻസ് ഓഡിറ്റ് ചെയ്യണം. ഉദാഹരണത്തിന് കേരളത്തിൽ ക്യാൻസൽ ചെയ്ത എല്ലാ ബില്ലുകളും ഈ പറഞ്ഞ റിവേഴ്സ് ചെയ്തിട്ടുള്ള കേരളത്തിലുള്ള മുഴുവൻ നമ്മളെടുത്ത് ഫിസിക്കലായിട്ട് വെരിഫൈ ചെയ്യാൻ പോകുക. നമ്മുടെ മറ്റേ ഇതുപോലെ ഡെപ്പോസിറ്റ് അക്കൗണ്ടുകളിൽ നിന്ന് വല്ല മാറ്റങ്ങളും കാര്യങ്ങളും ഇതുപോലെ വന്നിട്ടുണ്ടോ, മൈനസിലേക്ക് പോയിട്ടുണ്ടോ, അത് പരിശോധിക്കാൻ ഏർപ്പാട്. ട്രഷറിയുടെ വിശ്വാസ്യതയ്ക്ക് ഒരു കുഴപ്പമുണ്ടാവില്ല. ഞാൻ പറഞ്ഞല്ലോ, ഇന്ന് കേരളത്തിൽ ജനങ്ങൾക്ക് ഏറ്റവും വിശ്വസിക്കാവുന്ന ഒന്ന് ട്രഷറിയാണ്. അപ്പോൾ ഇപ്പം ട്രഷറിയിൽ ഇത് വന്നു, നിങ്ങൾ എന്നെ ഇരുത്തി പൊരിച്ചുകൊണ്ടിരിക്കുകയല്ലേ, ബാക്കി പത്രക്കാരും ഇടുവോ? എത്ര സ്റ്റോറീസാണ് വന്നത്, കേരള കോടതി തന്നെ എത്ര തലക്കെട്ടാണ് വന്നത്.
ഈ ബാങ്കുകളിൽ ഞാൻ ചോദിക്കട്ടെ, ഈ ബാങ്കുകളിൽ 140,000 വെട്ടിപ്പ് നടന്നിട്ട്, വെട്ടിപ്പാണ്, എൻ ബി എ അല്ല, ആരെങ്കിലും സ്റ്റോറി എഴുതിയിട്ടുണ്ടോ? ഇത് പബ്ലിക്കാണ്, അതുകൊണ്ട് നിങ്ങളുടെ അവകാശമാണ് നിങ്ങൾക്കിത് നോക്കാനും പറയാനും. മന്ത്രി മറുപടിയും പറയണം. ആ എന്താ ജനകീയ മേൽനോട്ടം, പബ്ലിക് മേൽനോട്ടം, അത് ട്രഷറിയുടെ മേലുണ്ട്. അതാണ് ട്രഷറിയുടെ കരുത്ത് എന്ന് പറയുന്നത്. മറ്റുള്ളടത്തില്ല. ഇപ്പോ സർക്കാർ മേൽനോട്ടം വഹിക്കേണ്ടടത്ത് ജനങ്ങൾ മേൽനോട്ടം വഹിച്ചു. അല്ല, ഇത് അങ്ങനെ തന്നെയാണ്. ഈ സർക്കാർ മാത്രമല്ല മേൽനോട്ടം, നമ്മൾ സോഷ്യൽ ഓഡിറ്റിലൂടെ ചെയ്യാൻ ശ്രമിക്കുന്നത് എന്താണ്, അമർത്യ സെന്റെ വലിയ ഒരു പ്രബന്ധമുണ്ട്, വളരെ പ്രസിദ്ധമാണ്, ക്ഷാമം ചൈനയിലും ഇന്ത്യയിലും. ഇന്ത്യയിലെ ക്ഷാമത്തിൽ മരണമുണ്ടായി, വളരെ കുറച്ചാണ്. ചൈനയിലെ ക്ഷാമത്തിൽ കോടികൾ മരിച്ചു. എന്തുകൊണ്ടാണ്? അവിടെ പബ്ലിക് മീഡിയ ഉണ്ടായിരുന്നില്ല മുഴുവൻ എത്തിക്കാനായിട്ട്. ഇവിടെ അങ്ങനെയല്ല, മത്സരിച്ച് മീഡിയ എത്തിക്കുന്നുണ്ട്. മീഡിയ എഴുതുന്നത് തെറ്റില്ല. അയ്യോ, ഒരു സംശയമില്ലല്ലോ. മീഡിയക്കാർ റോൾ ആരാണ് നിഷേധിക്കാൻ പറ്റുക? പക്ഷെ മീഡിയ ആ റെസ്പോൺസിബിലിറ്റിയിൽ റെസ്പോൺസിബിൾ ആയിട്ട് തന്നെ പെരുമാറണേ. നിങ്ങൾ പക്ഷം പിടിച്ചാലോ? പിടിക്കാലോ? കാരണം അതിന് ഉടമസ്ഥനുണ്ട്, ഉടമസ്ഥന് പക്ഷമുണ്ട്. പണ്ടത്തെ സ്വതാശയമായ്മയുടെ രാമകൃഷ്ണയുടെ കാലമൊന്നും അല്ലല്ലോ. പ്രൊഫഷനും വ്യവസായവുമാണ്. അപ്പോൾ നിങ്ങൾ ടൈംസ് ഓഫ് ഇന്ത്യയുടെ അപ്തവാക്യങ്ങളില്ലേ, ഇത് മറ്റ് പല വ്യവസായം ചെയ്യുന്ന പോലെ വ്യവസായമാണ്, അതിന് വരുമാനം കിട്ടുന്ന പരിപാടി എന്ന് ഞങ്ങൾ ചെയ്യും എന്നുള്ളതിൽ അങ്ങനെയുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എങ്ങനെ വിമർശനം നടത്താൻ അവകാശമുണ്ടോ, അതുപോലെ തന്നെ നിങ്ങൾ നന്നായി പ്രവർത്തിക്കണം എന്ന് വിമർശിക്കാൻ പൊതുജനങ്ങൾക്കും അഭിപ്രായം. ഇപ്പോഴീ അടുത്തിടെ ഈ കെ എം എബ്രഹാമിൻ്റെ നേരത്തിൽ ഒരു റിപ്പോർട്ട് വന്നിരുന്നു വിദഗ്ധ സമിതിയിൽ. അതിൽ പെൻഷൻ പ്രായം കൂട്ടണമെന്ന് പറയുന്നതിന് പുറമെ, ഇപ്പോൾ റിട്ടയർ ചെയ്യുന്ന ഒരാളിന് 4 വർഷം റിട്ടയർ ചെയ്യുമ്പോൾ ഉള്ള ശമ്പളത്തിൽ മറ്റാനുകൂല്യങ്ങളില്ലാതെ തുടരാൻ അനുവദിക്കണമെന്നുള്ള ഒരു ശുപാർശയും ഉണ്ടായിരുന്നു. എന്ത് പറയുന്നു അതിന് വല്ല ഗവൺമെന്റ്? സർക്കാർ അങ്ങനെയുള്ള ഒന്നും ആലോചിക്കുന്നില്ല. പെൻഷൻ പ്രായം കൂട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ, ഒരു പെൻഷൻ പ്രായം കൂട്ടുന്നില്ല, പെൻഷൻ പറ്റിയവർക്ക് ഇനിയും തുടർ നിയമനം നൽകാനും പരിപാടിയില്ല. അതിനല്ല അന്നെല്ലാം പറയുന്നത് ചെറുപ്പക്കാർക്ക് തൊഴിലവസരം നഷ്ടപ്പെടുമെന്നാണ്. പക്ഷേ ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാരുടെ ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികളുള്ള പി എസ് സി ലിസ്റ്റുകൾ അവിടെ നിർത്തിയിട്ട് വേറെ രീതിയിൽ തിരികെ കയറ്റുന്ന നിയമനങ്ങൾ ഒരുപാട് വരുന്നില്ലേ? യോ ഇല്ല, ലക്ഷക്കണക്കിന് ശമ്പളം കൊടുക്കില്ല. ഞാൻ പറയാം, പി എസ് സി നിയമനത്തിന് വിട്ടിട്ടുള്ള പോസ്റ്റുകളുണ്ട്, സർക്കാർ ഡിപ്പാർട്ട്മെന്റിലെ ഒഴിവുകൾ, അത് കൃത്യമായ എണ്ണമുണ്ട്. തസ്തികൾ ഇത്രയും തസ്തിക, അത് പി എസ് സി. അവിടെ പി എസ് സി വഴിയല്ലാതെ ഒരാളെ നിയമിക്കാൻ പറ്റില്ല. ഇതിന് പുറം ഇല്ലില്ല. ഇവിടെ ഒരാൾ റിട്ടയർ ചെയ്ത് കഴിഞ്ഞാൽ ഒരാളെ വെക്കുന്നു, അവിടെ ഒരു അവിടെ അതിന് പകരം കൊണ്ടുപോയിട്ട് വെക്കുന്നതല്ല. ഇപ്പോൾ ഫസ്റ്റ് ലൈൻ കോവിഡ് സെൻറ്റേഴ്സ് ആരംഭിച്ചു, നമ്മളിപ്പോൾ തന്നെ ഒരു 14,000 പേരെ വെച്ചിട്ടുണ്ട്. ഇനി ഈ പറഞ്ഞ 10,000-20,000 ഒക്കെ ആവുകയാണെങ്കിൽ ഇനിയൊരു 10,000 പേരെയും കൂടി ചിലപ്പോൾ വെക്കേണ്ടി വരും. ഇതൊക്കെ പി എസ് സി വഴി അപ്പോയിൻ്റ് ചെയ്ത് സ്ഥിരം നിയമനം ആക്കാൻ പറ്റുമോ? അല്ല, ഇല്ല. അപ്പോൾ ചില ആവശ്യങ്ങൾക്ക് നമ്മൾ താൽക്കാലികമായിട്ടാണ് എടുക്കുന്നത്. പക്ഷെ താൽക്കാലികക്കാർ കൂടി വരെയും പി എസ് സിക്കാർ എപ്പോഴും നോക്കുകുത്തികളാരും നിൽക്കുന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. ഇപ്പൊ സ്വപ്നയെ പോലുള്ളവരുടെ ഉദാഹരണം എടുത്തു, അവരൊക്കെ വന്ന് കയറി പറ്റി. സി, ഞാൻ പറയട്ടെ, ഇതൊക്കെ ജനങ്ങൾ ചോദിക്കുന്ന. ഇല്ല, നിങ്ങൾ പറഞ്ഞങ്ങനെ ഉണ്ടാക്കണ്ട. പി എസ് സി ലിസ്റ്റിൽ നിന്നെടുത്ത് നിയമിക്കാൻ പറ്റില്ല. പി എസ് സി ലിസ്റ്റ് പി എസ് സി വിട്ട തസ്തികൾക്ക് വേണ്ടിയുള്ളതാണ്. പക്ഷെ പി എസ് ലിസ്റ്റിലുള്ളവർക്ക് ഇവിടെ താൽക്കാലിക നിയമനം മേടിക്കാലോ? എന്താ തടസ്സമുള്ളത്? അല്ല, യഥാസമയം നിയമനങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും നടപ്പിലാക്കുകയും ചെയ്തിരുന്നെങ്കിൽ ഇത്തരം പ്രശ്നം വരത്തില്ലായിരുന്നു. ഇല്ല, ഈ സർക്കാർ വന്നതിന് ശേഷം ഞാനിവിടെ കണക്കുകൾ ഇപ്പോൾ എല്ലാ ദിവസവും പ്രസിദ്ധീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. യു ഡി എഫ് കാലത്തിൻ്റെ ഏതാണ്ട് 2 ഇരട്ടി തസ്തികൾ സൃഷ്ടിച്ചിട്ടുണ്ട്. കൃത്യമായിട്ടുള്ള കണക്ക് നാളെ ആരോഗ്യ മേഖലയിൽ 2,350 തസ്തികയാണ് യു ഡി എഫിൻ്റെ കാലത്ത്. ഞാൻ ഫിനാൻഷ്യൽ ഇൻസ്പെക്ഷൻ വിങ്ങിനെ നിയോഗിച്ചിരിക്കുക ഈ കണക്കുകൾ ശേഖരിക്കാൻ. ഓരോ കാലത്തും മന്ത്രിമാർ പറയുന്നത് വേണ്ട, ഞാൻ പറയുന്നതിന് ഉത്തരവാദിത്തം ഞാനൊക്കെയാണ്. അതിൻ്റെ 2 ഇരട്ടി പോസ്റ്റുകൾ സൃഷ്ടിച്ചിട്ടുണ്ട്. അതിലേക്ക് എവിടെ ഒഴിവ് വന്നു, ആ ഒഴിവ് റിപ്പോർട്ട് ചെയ്ത് നിയമനം നടത്തണമെന്നുള്ളതാണ്. ഇപ്പം അങ്ങയുടെ വകുപ്പിൽ അത് ശരിയായിരിക്കാം, പക്ഷെ പൊതുവെ ഉദ്യോഗാർത്ഥികൾ കാത്തു നിൽക്കുന്ന, ലാപ്സായി പോകുന്ന എത്രയോ റാങ്ക് ലിസ്റ്റുകൾ കേരളത്തിലുണ്ട്, അതൊരു യാഥാർത്ഥ്യമാണ്. റാങ്ക് ലിസ്റ്റിൽ എന്താ സ്ഥിതി? നേരത്തെ
നമ്മുടെ കേന്ദ്ര സർക്കാരിലാണെങ്കിൽ എത്ര തസ്തിക ഒഴിവുണ്ടോ അത്രയും പേരെ ലിസ്റ്റ് ഇടും. കേരളത്തിൽ നേരത്തെയാണെങ്കിൽ എത്ര പേരാണ് തസ്തിക, അതിനേക്കാൾ ഒരു 20-50% കൂടുതൽ മാത്രമേ ലിസ്റ്റിലിടൂ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നരേന്ദ്രൻ കമ്മീഷൻ വന്നത്. അവർ പരിശോധിച്ചപ്പോൾ ഇങ്ങനെ ലിസ്റ്റ് കുറച്ച് വെക്കുന്നതുകൊണ്ട് റൊട്ടേഷൻ വരുമ്പോൾ ചില സമുദായങ്ങൾക്ക് നിയമനം കിട്ടാതെ പോകുന്നു. അതുകൊണ്ട് ഇത് ഒഴിവാക്കാൻ വേണ്ടി 100 ലിസ്റ്റ് ഒഴിവേ ഉള്ളെങ്കിലും 1000 പേരുടെ ലിസ്റ്റ് ഇടണം. അപ്പോൾ എന്ത് വന്നാലും എല്ലാ സമുദായത്തിലും പെട്ട ആൾക്കാർ ലിസ്റ്റിലുണ്ടാവും എന്നുറപ്പുവരുത്താൻ. അപ്പോൾ 100 ഒഴിവുള്ളൂ, അതിലേക്ക് വേണ്ടി ലിസ്റ്റ് ഇടുന്നത്, 1000 ഉണ്ട്. പക്ഷേ ലിസ്റ്റിൽ വന്നാൽ പണ്ട് അങ്ങനെയല്ല, കുറച്ചും കൂടിയേ ഉള്ളൂ, അത് പോവും. ഇതിങ്ങനെയല്ല, കിട്ടുന്നതിനേക്കോ വലിയ സംഖ്യ ആളുകൾ കിട്ടാതെ നിൽക്കുകയാണ്. അതുകൊണ്ട് സൈക്കോളജിക്കലി ഇവരെ ഓരോരുത്തരും വിചാരിക്കുന്നത് ഇതാ ആ ഒരു 2 പോസ്റ്റും കൂടി ഉണ്ടാക്കിയിരുന്നെങ്കിൽ നമുക്ക് നമ്മുടെ ജോലി കിട്ടത്തില്ലേ. അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല, ജീവിതത്തിൽ സർക്കാർ ജോലി പോലെ സുരക്ഷിതത്വമുള്ള വേറെ ഒന്നുണ്ടോ? അപ്പം അതുകൊണ്ട് ഇത് മനസ്സിലാക്കാം, കേരളത്തിൽ നമുക്ക് ഈ ലിസ്റ്റിലുള്ളവ മുഴുവൻ പേർക്കും ഒരിക്കലും നിയമനം കൊടുത്തു തീർക്കാൻ പറ്റില്ല. പക്ഷെ ഞാൻ ഇന്നലെ ഞാൻ കണക്കിട്ടു, ഇപ്പൊ പോലീസ് പോസ്റ്റ് സംബന്ധിച്ചാണല്ലോ വലിയ തർക്കം വരുന്നത്. കാരണം ആ ലിസ്റ്റിന് വളരെ ചുരുങ്ങിയ സമയവും കിട്ടി കൊടുത്തുള്ളൂ സ്റ്റേ മാറി കഴിഞ്ഞപ്പോൾ. ഇത് മനസ്സിലാക്കിക്കൊണ്ട് സർക്കാർ അടുത്തൊരു വർഷത്തേക്ക് വരുന്ന ഒഴിവുകൾ കണ്ടെത്തി അതിലേക്കുള്ള നിയമനം കൂടി കൊടുത്തു. അതിന്റെ ഫലമായിട്ട് 11,000 പോസ്റ്റുകളാണ് ഫില്ലപ്പ് ചെയ്തത് ഈ സർക്കാരിൻ്റെ കാലത്ത്. കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്ത് തന്നെ പാതിയേ ഉള്ളൂ, പക്ഷെ പഴി മുഴുവൻ ഈ സർക്കാരിനല്ലേ. കാരണം വെച്ചാൽ ഈ ലിസ്റ്റ് ഇങ്ങനെ നീണ്ടു കിടക്കുകയാണ്. അവിടെ ഓരോരുത്തരുടെയും ചിന്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ലിസ്റ്റ് അങ്ങ് നീട്ടി ഒരു വർഷം കൂടി നീട്ടി കിട്ടിയിരുന്നെങ്കിൽ നമുക്കും കൂടി കിട്ടിയാനെന്നുള്ളതാണ്. അപ്പോൾ ഈ ഇനിയിപ്പോൾ ലിസ്റ്റിൽ വരാൻ ടെസ്റ്റ് എഴുതാൻ അർഹത കിട്ടാത്ത സാധ്യത കിട്ടാത്ത ആളുകൾ എന്ത് ചെയ്യും? അപ്പം അതുകൊണ്ട് കോടതി വിധിയും ഉണ്ട് അങ്ങനെ നീട്ടി കൊടുക്കാൻ പാടില്ല. അതുകൊണ്ട് സർക്കാർ നേരത്തെ ഒരു തീരുമാനം എടുത്തു, ഞങ്ങളിങ്ങനെ നീട്ടുന്നതല്ല, അത് തന്നെയാണ് ഫോളോ ചെയ്ത്. പക്ഷേ ഈ പോലീസിൻ്റെ കേസ് സ്പെഷ്യലായതുകൊണ്ട് ടെമ്പററി ആയിട്ട് പോസ്റ്റ് ക്രിയേറ്റ് ചെയ്ത് അഡ്വാൻസ് ആയിട്ട് ഇവർ നിയമിച്ചു. അങ്ങനെയാണ് UDFന്റെ കാലത്തേക്കാൾ ഇരട്ടി പോലീസ് പോസ്റ്റ് നമ്മൾ ഫില്ലപ്പ് ചെയ്തത്. ഇന്നിപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കൊടുത്തിരിക്കുന്ന കോടതി കൊടുത്തിരിക്കുന്ന റിപ്പോർട്ടിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ സ്വപ്നയ്ക്ക് കൺസിഡറബിൾ ഇൻഫ്ലുവൻസ് എന്നുള്ള വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിന് പ്രിൻസിപ്പൽ സെക്രട്ടറി മുഖ്യമന്ത്രിയുടെ ഓഫീസിലല്ലേ, അദ്ദേഹമായിട്ട് വളരെ അടുത്താവും, നമ്മളൊക്കെ വിചാരിക്കുന്നതിൻ്റെ അപ്പുറത്ത് ഉള്ള ബന്ധങ്ങളാണെന്നല്ലേ കേട്ടുവരുന്നത്. അതുകൊണ്ട് അവരത് പറഞ്ഞു. ഇനി ഇവിടെ ആര് ഭയന്നിരിക്കണമെന്ന്, എല്ലാ ഏത് ഏജൻസി വേണമെങ്കിലും മുഖ്യമന്ത്രിയുടെ ആഫീസോ അതിൻ്റെ അപ്പുറത്തെ ആഫീസോ വേറെ എവിടെയോ അന്വേഷിക്കുകയോ അന്വേഷിക്കുകയെ ഈ പറഞ്ഞിങ്ങനെ പേടിപ്പിച്ച് പേടിപ്പിച്ചിരുന്നതാണ്. ഞാൻ അന്വേഷിക്കട്ടെ. അല്ല, ഇത്തരം ഓഫീസുകളിലൊക്കെ ഇങ്ങനെ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് കയറി പറ്റാവുന്ന അത്ര സ്ട്രക്ചറാണോ ഈ പാർട്ടിയുടെ ഒരു നിരീക്ഷണം? ശിവശങ്കറിനെ തിരഞ്ഞെടുത്ത് IAS കൊടുത്തു എന്നും ഈ സർക്കാരല്ലല്ലോ എന്ന്. അവിടെ എത്രയോ പോസ്റ്റുകളിൽ, ഗൗരവപ്പെട്ട പോസ്റ്റുകളിൽ മുൻ സർക്കാരിൻ്റെ കാലത്ത് ഇരുന്ന ആളാണ്. അപ്പോൾ നമ്മളിപ്പോൾ രാഷ്ട്രീയം നോക്കിയിട്ടല്ല ഉദ്യോഗസ്ഥന്മാരെടുക്കുന്നത്. അങ്ങനെയായിരുന്നെങ്കിൽ ഈ പറഞ്ഞ പോലെ ഞങ്ങളുടെ പാർട്ടിക്കാരനാളെ നോക്കി വെക്കുക. അങ്ങനെയുള്ള മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നമ്മൾ സെക്രട്ടറിയിനൊക്കെ പലപ്പോഴും വെച്ചിട്ടുള്ളത് അങ്ങനെയല്ല, അത് കാര്യക്ഷമതയുള്ളൊരു ഓഫീസർ അത് നിൽക്കട്ടെ. പക്ഷേ ആ വിശ്വാസത്തെ ആള് ഇതൊരു ശിവശങ്കറിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന വിഷയമാണോ? അത് തന്നെ, പിന്നെ വേറെ ആർക്കാ ഉണ്ടെങ്കിൽ കണ്ടുപിടിക്കട്ടെ എന്ന്. അല്ലെ, ഈ CPM പോലൊരു പാർട്ടിക്ക് എപ്പോഴും സർക്കാരിലൊരു നിരീക്ഷണം ഉണ്ടായിരുന്നു, അത് നഷ്ടപ്പെട്ടോ? ഏയ്, CPMന്റെ നിരീക്ഷണവും എന്താ കുറവുള്ളത്? ഞങ്ങൾ സകല കാര്യങ്ങളും സർക്കാരിലുള്ളത് പാർട്ടി സെക്രട്ടേറിയറ്റ് ചർച്ച ചെയ്യുന്നു. അപ്പോൾ ഇനി ഈ ഉദ്യോഗസ്ഥൻ നല്ലതാണോ ഇല്ലയോ എന്നുള്ളതൊന്നും CPM അന്വേഷിക്കാൻ പോകുന്നില്ല. അപ്പോൾ ഉദ്യോഗസ്ഥൻ നല്ലതല്ലാതായി വന്നിട്ടുണ്ട്, ശരി. അപ്പോൾ അയാളെ വെച്ചപ്പോൾ നമ്മൾ കുറച്ചും കൂടി ജാഗ്രത പുലർത്തേണ്ടതാണെന്നുള്ള സ്വയം പ്രശ്നമുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിലല്ല സർക്കാരിനെ വിലയിരുത്താം. സർക്കാരിനെ വിലയിരുത്തേണ്ടത് ഈ പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ സ്വഭാവം വെച്ചിട്ട് വേണം എന്ന് സ്ഥാപിക്കാനാണ് പ്രതിപക്ഷം നോക്കിക്കൊണ്ടിരിക്കുന്നത്. അത് അവരുടെ വഴിക്ക് നടത്തിക്കോട്ടെ. ഭരണ തുടർച്ച എന്നുള്ള അവകാശവാദം ഇപ്പോഴും ഉണ്ടോ? ഓ, പിന്നെ ഉറപ്പായിട്ടുള്ള കാര്യമില്ല. ഞാൻ ചോദിക്കട്ടെ, കേരളത്തിലെ ജനങ്ങൾ ചിന്തിക്കാൻ പോണെന്നറിയാം? ഈ കിഫ്ബിയെ തകർക്കാൻ നടക്കുന്നവർ ഇപ്പൊ അതിനെതിരായിട്ട് ഇതിന് അധികാരികൾ പറഞ്ഞ കേസ് നടത്തുന്ന മാത്യു കൊള്ളുനാട് എന്നുള്ള വക്താവ സംസ്ഥാനത്തിന് ഇങ്ങനെയൊന്നും ചെയ്യാൻ അവകാശമില്ലെന്ന് വാദിച്ചുകൊണ്ടിരിക്കുക കോടതിയിൽ, മനസ്സിലായില്ലേ?
ഇതാണ് ഇവരുടെ കീഴിൽ. ഈ 50,000 കോടി രൂപയുടെ വർക്ക് പണി കേരളത്തിൽ തുടരണോ വേണ്ടയോ? കേരളത്തിലെ പാവപ്പെട്ടവരോട് നമ്മൾ ചോദിക്കാൻ പോണത്, ഞങ്ങൾ പറഞ്ഞ 1,500 രൂപയാക്കുമെന്ന്, 1,300 1,500 ആക്കിയിട്ടേ പോകത്തുള്ളൂ. അത് ശരി, ക്ഷേമപെൻഷൻ പിന്നെ സംശയമുണ്ട്, പറഞ്ഞത് വാക്ക് പാലിക്കാൻ. അപ്പോൾ ഞങ്ങൾ പറയാൻ പോണത്, 100 രൂപ പെൻഷൻ 5 വർഷം കൊണ്ട് കൂട്ടി അത് തന്നെ 1 വർഷം കുടിശ്ശിയാക്കിയവരെ നിങ്ങൾ വിശ്വസിക്കണോ ഞങ്ങളെ വിശ്വസിക്കണോ? കേരളത്തിലെ രക്ഷകർത്താക്കൾ 500,000 കുട്ടികളുടെ രക്ഷകർത്താക്കൾ TC അൺഎയ്ഡഡ് സ്കൂളുകളിൽ നിന്ന് വാങ്ങിച്ച് കുട്ടികളിവിടെ കൊണ്ടുവച്ചു. അവരോട് ഞങ്ങൾ ചോദിക്കും, ദേ നിങ്ങളുടെ കുട്ടികളുടെ സുരക്ഷ ഞങ്ങളല്ലേ നോക്കിയത്. ഈ ആശുപത്രി കേരളത്തിലെ ജനസംഖ്യയുടെ 38% UDF കാലത്ത് നമ്മുടെ സർക്കാർ ആശുപത്രി ആശ്രയിച്ചുള്ളൂ. ഇപ്പം 48% കഴിഞ്ഞ വർഷം. ഈ കോവിഡിന്റെ കാലഘട്ടത്തിലെങ്കിലുണ്ടല്ല 60%, 60%, 70% അങ്ങനൊരു ധനകാര്യ വിദഗ്ധം കൂടിയാണ്. അന്നേരം ഈ കൺസൾട്ടൻസിക്ക് പണം കൊടുത്ത് സർക്കാർ മുടിഞ്ഞു പോയി എന്ന് പറഞ്ഞ് പ്രതിപക്ഷം പറയുന്നു. വേണ്ടി വരുമെന്ന് ഇത് എല്ലാത്തിനും രണ്ടുണ്ട് ഉത്തരം. UDFന്റെ കാലത്ത് എത്രയോ കൺസൾട്ടൻസി, ഇനി ഈ സർക്കാരിൻ്റെ കാലത്ത് കൺസൾട്ടൻസി എങ്ങനെ ഒഴിവാക്കാനാ? കിഫ്ബിയുടെ പ്രൊജക്റ്റുകളെ ഇപ്പോൾ നമ്മൾ എലവേറ്റഡ് ഹൈവേ ഉണ്ടാക്കാൻ പോകുന്നിരിക്കട്ടെ, അല്ലെങ്കിൽ തുരങ്കപ്പാത ഉണ്ടാക്കാൻ പോകും, അതിൻ്റെ വിശദമായ DPR തയ്യാറാക്കി അതെല്ലാം വെച്ച് അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് കാണിച്ചിട്ടാണ് ഈ വായ്പ മേടിക്കുന്നത്. അപ്പം ഇവിടെ ആരെങ്കിലും തയ്യാറാക്കിയാൽ പോരാ, അവർക്ക് കൂടി സമ്മതമായിട്ടുള്ള അംഗീകാരമുള്ള ഇന്നാൾ പ്രിപ്പയർ ചെയ്യുന്ന പറഞ്ഞില്ല, അവർക്ക് കൂടി വിശ്വസിക്കാം ഈ റിപ്പോർട്ട് എന്ന് പറയുന്ന അന്തർദേശീയ അംഗീകാരമുള്ള ഏജൻസികളെ കൊണ്ട് ഈ റിപ്പോർട്ട് തയ്യാറാക്കിയാൽ ഈ വായ്പ എടുക്കാൻ പറ്റും? പ്രതിപക്ഷം വിമർശിക്കുന്ന ക്രെഡിബിലിറ്റി ഇല്ലാത്ത കൺസൾട്ടൻസിയും ബ്ലാക്ക് ലിസ്റ്റ് ചെയ്തവരും ഇതിൽ പെടുന്നു എന്നാണ്. ഇല്ല, ഇതൊക്കെ പറയാൻ വേണ്ടി പറഞ്ഞു കൂട്ടുന്നത്. PwC എന്ന് പറയുന്നത് ലോകത്തെ 4 കൺസൾട്ടൻസി സ്ഥാപനങ്ങളിൽ ഏറ്റവും വലുത്, 5 സിസ്റ്റേഴ്സ് 5 കമ്പനികൾ ഒക്കെ എന്ന് പറയുന്ന പോലെ ഈ KPMG ഇവരൊക്കെ ഏറ്റവും ഉയർന്ന കമ്പനികളാണ് എന്ന് വെച്ചിട്ട് അവരുടെ പ്രവർത്തനത്തിൽ വീഴ്ചകൾ ഉണ്ടാവില്ലെന്നല്ല. എന്തിന്? മാന്യകാലത്ത് അവരുടെ റേറ്റിംഗ് AAA റേറ്റിംഗ് ഉണ്ടായ കമ്പനികളാണ് പൊളിഞ്ഞത് കഴിഞ്ഞ ആഗോള കുഴപ്പത്തിൻ്റെ. അപ്പം തന്നെ പലരും പറഞ്ഞു ഇവരെന്തോ ആയി ചെയ്തെന്നുള്ളു. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും അവർക്കാണ് വിശ്വാസ്യത, നമ്മുടെ വിശ്വാസ്യതയല്ല, മാർക്കറ്റിന് വിശ്വാസമുള്ളവരാർ. അപ്പൊ നമ്മൾ ഇങ്ങനെയുള്ള പ്രൊജക്ടുകൾ ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള ഒരു കഴിഞ്ഞ ബജറ്റിന്റെ അവസാന കാലത്ത് താങ്കൾ നൽകിയ ഇന്റർവ്യൂ പറഞ്ഞു ഇനി വൻകിട പ്രൊജക്ടുകളിലേക്കായിരിക്കും ഫോക്കസ് എന്ന് പറഞ്ഞു. അതിന് ഈ കോവിഡ് കാലത്ത് എളുപ്പമാണോ? കോവിഡ് കാലത്ത് ആള് പണിക്കില്ല എന്നുള്ള പ്രശ്നമുണ്ട്, പക്ഷേ അതുകൊണ്ട് സ്വല്പം താമസം വരുന്നുണ്ട്. എന്നാൽ നമ്മൾ തുടങ്ങി ഉദാഹരണത്തിന് ആലപ്പുഴ ചങ്ങനാശ്ശേരി എലിവേറ്റഡ് ഹൈവേ ഉറപ്പാണ് ടെൻഡർ വിളിക്കാൻ പോയത്. വയനാടക്കുട തുരങ്കപ്പാത ടെൻഡർ വിളിക്കുന്നു. ഈ വിഴിഞ്ഞം പദ്ധതി പൂർത്തിയാക്കുമോ ഈ കാലത്ത്? വിഴിഞ്ഞം പദ്ധതി ഈ സർക്കാരിൻ്റെ കാലത്ത് പൂർത്തിയാവില്ല. ഇല്ല ഇല്ല. അപ്പോൾ ഇതിവിടെ ഇവിടുത്തെ തീരത്തിൻ്റെ ശോഷണത്തിൻ്റെ പ്രശ്നമുണ്ട്, ഗൗരവമായിട്ടുള്ള കാര്യമാണ്. അതും വിഴിഞ്ഞം പദ്ധതിയായിട്ടുള്ള ബന്ധം പൂർണ്ണമായി തെളിയിക്കപ്പെട്ടില്ലെങ്കിലും പലരും കരുതുന്നത് ശരിയായി തന്നെ, ഒരു പക്ഷേ അവിടെ നിർമ്മാണം വരുമ്പോൾ ഇപ്പുറത്ത് ബാധിക്കും നമ്മൾ. അപ്പോൾ അതിന് പ്രതിവിധി കാണണം, കാണേണ്ടത് അത്യാവശ്യമാണ്. അത് യുദ്ധകാലാടിസ്ഥാനം ചെയ്യേണ്ടതെന്നാണ്. അതിനുള്ള ഏറ്റവും വലിയ പരീക്ഷണമാണ് ഇപ്പോൾ പൂന്തുറ നടക്കാൻ പോകുന്നത്, ശംഖുമുഖത്ത് നടക്കാൻ പോകുന്നത്. നമ്മൾ തീരത്തല്ല, തീരത്തിനപ്പുറത്ത് കടലിൽ ബ്രേക്ക് വാട്ടർ ഉണ്ടാക്കും, അവിടെയാണ് ഇടാൻ പോകുന്നത്. തീരത്തിന് പാരലായിട്ട് ഇടക്കിടക്ക് വള്ളം കയറി വരാനുള്ള സൗകര്യം ഉണ്ടാവും. അപ്പോൾ രണ്ടുണ്ട് ഗുണം. ഈ വേവ് വന്നാൽ ഇവിടെ അടിച്ച് ശക്തി കുറഞ്ഞു കറങ്ങിപ്പോവും. വിശാഖപട്ടണത്തിലൊക്കെ അനുഭവം കാണിക്കുന്നതിൻ്റെ ഫലമായിട്ട് മണ്ണെടുക്കുന്നതിന് പകരം മണ്ണ് തിരിച്ചു വെക്കുന്ന ഒരു പ്രക്രിയ ബീച്ച് ഉണ്ടാവും എന്നാണ് കാണുന്നത്. നമുക്കിവിടെ വെച്ച് നോക്കാം. രണ്ടാമത്തൊരു ഗുണം വെച്ച് കഴിഞ്ഞാൽ ഈ തിരുവനന്തപുരം സൈഡിലൊക്കെ കൃത്രിമ പാരുകൾ സൃഷ്ടിക്കാറുണ്ട്, മീൻ അഗ്രഗേറ്റിംഗ്, ഫിഷ് അഗ്രഗേറ്റിംഗ്. അപ്പോൾ ഈ ബ്രേക്ക് വാട്ടേഴ്സ് അങ്ങനെയുള്ള സങ്കേതങ്ങളായിട്ടും വന്നു കഴിഞ്ഞാൽ തീരദേശത്ത് മത്സ്യം കൂടും. അപ്പോൾ ഞാൻ സത്യമായിട്ടും കരുതുന്നത്
ഈ പൂന്തുറയിലും ശംഖുമുഖത്തും നടക്കാൻ പോകുന്ന ഈ പരീക്ഷണം കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ വിഴിഞ്ഞം പദ്ധതി തീരില്ല, അത് വളരെ വ്യക്തമാണ്. മറ്റൊരു കാര്യം, ഇടതുപക്ഷത്തെ ഒരു എം എൽ എ ആയ ശ്രീ കെ ബി ഗണേഷ് കുമാർ കഴിഞ്ഞ ഒരു മീറ്റിംഗിൽ പറഞ്ഞത് അവർക്ക് എന്തെങ്കിലും തൻ്റെ മണ്ഡലത്തിൽ എന്തെങ്കിലും ആനുകൂല്യം രാവിലെ പ്രഖ്യാപിച്ചാൽ ഉച്ചയാവുന്നതിന് മുമ്പേ ധനകാര്യ വകുപ്പ് അത് റദ്ദാക്കുമെന്നാണ്. അതിന് വല്ല കഥയുണ്ട്? ഉച്ചയാകുമ്പോഴേക്കും ധനകാര്യ വകുപ്പ് ആ ഓർഡർ റദ്ദാക്കിയിരിക്കുന്നു. പത്രങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തു. ധനകാര്യ വകുപ്പാണ് കേരളത്തിൽ ഈ 50,000 കോടിയുടെ വാരിക്കോരി ഓരോ മണ്ഡലത്തിലും കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഒരു വേർതിരിവില്ല. ഈ ഒരു എം എൽ എ പോലും, ഒരു എം എൽ എയും ചിന്തിച്ചിട്ട് പോലുമില്ല ഇതൊക്കെ നടക്കണ കാര്യമാണെന്നുള്ളത്. ചിലപ്പോൾ റദ്ദാക്കേണ്ടി വരും, എനിക്കറിഞ്ഞുകൂടെ ഏത് കേസിനെ കുറിച്ചാണ് പറഞ്ഞതെന്നുള്ളത്. പക്ഷേ ഒരെണ്ണത്തിന് ഭരണാനുമതി നൽകിയിട്ട് ഭരണാനുമതി നൽകുന്നതിന് മുമ്പ് ധനവകുപ്പ് കാണണം. അപ്പോൾ വല്ല ഒബ്ജക്ഷൻ ഉണ്ടെങ്കിൽ അപ്പോഴാണ് കൊടുക്കേണ്ടത്. അല്ലാതെ അനുമതി നൽകിയത് ക്യാൻസലിങ് പിന്നെ ഒറ്റ വഴിയുള്ളൂ. സാങ്കേതികമായിട്ട് ശരിയില്ലായ്മ ഉണ്ടാവാം. ടെക്നിക്കൽ സാങ്ഷൻ പിന്നീട് വരുന്നതാണല്ലോ. അപ്പോൾ ഉദാഹരണത്തിന് ചിലപ്പോൾ വലിയൊരു റോഡ് നമ്മൾ അനുഭവം കൊടുക്കുന്നു, അപ്പോഴായിരിക്കും കണ്ടുപിടിക്കുന്നത് ഇത് നാഷണൽ ഹൈവേയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്, അവർ പണിയാൻ പോണ റോഡ് നമ്മളെന്തിനു കാശ് മുടക്കണേ, അപ്പം നമ്മൾ ക്യാൻസൽ ചെയ്യും. പിന്നെ ഇപ്പോൾ ഉദാഹരണത്തിന് 4 വലിയ റോഡ് ഇവിടെ തിരുവനന്തപുരത്ത് വലിയ റോഡ് വെളമങ്ങാട് സൈഡിലേക്ക് പണിയാൻ പരിപാടി കിട്ടും. ഇപ്പം 4 വരി വേണ്ട, ഇപ്പം ഇതൊക്കെ 2 വരി ആയാലും അതിനുള്ള ട്രാഫിക് ഉള്ളെന്ന് കണ്ടു, എന്തിനാ ഇപ്പം ഇത്രയും രൂപ നമ്മൾ മുടക്കണേ, അങ്ങനെയുള്ള കാര്യങ്ങൾ. അല്ലത് പിന്നെന്ത്? ഇപ്പം ഈ ഖജനാവിൽ വലിയ രീതിയിൽ കാശില്ലെങ്കിലും ക്ഷേമ പെൻഷൻ കൊടുക്കുന്നു, ഓണക്കിറ്റ് കൊടുക്കുന്നു. ധനകാര്യമന്ത്രി ഈ ഓണക്കാലത്ത് സന്തുഷ്ടനാണോ? ജനങ്ങൾക്ക് സന്തോഷമില്ലെങ്കിൽ പിന്നെ നമ്മൾ ഈ ധനകാര്യമായിട്ട് നടന്നിട്ട് എന്താ കാര്യമുള്ളത്? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഞാണിന്മേൽ കളിയാണ് ഇതെല്ലാം ബാലൻസ് ചെയ്യുന്നത് അല്ലേ? അങ്ങനെ ഇപ്പം ജീവിക്കാൻ പറ്റുമോ? നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, ലിവ് ഡേ ബൈ ഡേ. ഇപ്പം കോവിഡ് കാലത്ത് കോവിഡാനന്തരം ഞാൻ എന്ത് ചെയ്യും എന്ന് ആലോചിച്ച് വിഷമിക്കുന്നില്ല. ഈ വർഷാവസാനം എത്തുമ്പോൾ വലിയ പ്രതിസന്ധിയിലേക്ക് പോവോ, ഇലക്ഷൻ കാലം അല്ലേ എന്നൊക്കെ ചോദിച്ച് ഉറക്കം കെടാൻ തയ്യാറല്ല. അപ്പോൾ അങ്ങനെ ഉറക്കം കെടാനായിരുന്നെങ്കിൽ 1,000 രൂപ വെച്ച് എല്ലാവർക്കും കൊടുക്കുക. ഇനി ഓണത്തിന് കിറ്റ് ഇരിക്കട്ടെ, ഇനി ഓണം കഴിഞ്ഞിട്ടും ആവശ്യമുണ്ടെങ്കിൽ കിറ്റ് കൊടുക്കേണ്ടി വരും, ഇങ്ങനെ എടുക്കൂ. കാരണം ജനങ്ങൾക്ക് തൊഴിലില്ല, പ്രയാസമുണ്ട്. അപ്പോൾ ആഗ്രഹിക്കുന്നതെല്ലാം കൊടുക്കാൻ പറ്റത്തില്ല. നമ്മുടെ പരിധിമുറക്കു നിന്ന് എന്ത് പരമാവധി ചെയ്യാൻ പറ്റുമോ അതല്ലേ ഞാൻ പറഞ്ഞ ഡിസംബർ വരെ എടുക്കാനുള്ള മുഴുവൻ വായ്പയുടെ ചിലവാക്കി. ഇനി കേന്ദ്ര സർക്കാർ ഈ 0.5% എടുക്കാമെന്ന് പറഞ്ഞത് അന്ന് വരട്ടെ, ഇവനൊന്ന് കറങ്ങട്ടെ എന്ന് വെച്ചാൽ ഞാൻ അടുത്ത മാസം എന്ത് ചെയ്യും? എന്തായാലും പ്രശ്നമാണ്. മാനേജ് അത് ഓർത്ത് ഇപ്പോൾ ഉറക്കം വിളിക്കാനൊന്നും ഇല്ല. എന്തായാലും നല്ല രീതിയിൽ മാനേജ് ചെയ്യുന്നുണ്ട്, നമ്മൾ ഫൈറ്റ് ചെയ്ത് പോകാന്നുള്ളത്. അപ്പൊ അത് കാൽക്കുലേഷനൊക്കെ ഉണ്ട്. ഇന്ന് വരുമാനം കിട്ടും, ഈ 0.5 ഇപ്പൊ നമുക്ക് എടുക്കാം. പിന്നെ ജി എസ് ടി കോമ്പൻസേഷന് ഞാൻ വലിയൊരു ക്യാമ്പയിൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്, എഴുത്തും പ്രസംഗവും ട്വിറ്ററും എല്ലാം. എല്ലാ സംസ്ഥാനങ്ങളും ഉറച്ചൊക്കെ ഉറച്ച വരുന്നുണ്ട്, അപ്പം അതിൽ നിന്ന് കുറച്ച് പണം കിട്ടണം. ഇങ്ങനെ കാൽക്കുലേഷനൊക്കെ ഉണ്ട്. പക്ഷേ അയ്യോ, ഈ വർഷാവസാനം എത്തുമ്പോൾ ഭയങ്കര പ്രതിസന്ധിയായി പോകുന്നുണ്ട്, ഇപ്പോഴേ മുറുക്കി പിടിച്ചു പോകണം ഇല്ല. ഇപ്പോൾ ജനങ്ങളുടെ ആവശ്യങ്ങൾ പരമാവധി തൃപ്തിപ്പെടുത്താൻ. അപ്പോൾ അഭിനന്ദനങ്ങൾ എല്ലാ ഓണാശംസകളും.